വാർത്തകൾ തുടരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ചന്ദ്രാപ്പനിയിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സമസ്ത ജില്ലാ പ്രസിഡന്റ് എസ് എം കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. എം ടി അബ്ദുള്ള മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. ബഷീർ ഫൈസി ആനക്കര കോയക്കുട്ടി ഉസ്താദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ബഷീർ ഫൈസി ദേശമംഗലം, പി ടി കുഞ്ഞിമുഹമ്മദ് മുസ്ലിയ, ഷഹീർ ദേശമംഗലം, ഹുസൈൻ ദാരിമി, ടി എ ഹൈദർ ഹാജി, സിദ്ദിഖ് ബദ്രി, ഫൈസൽ ബദ്രി, റാഫി അൻവരി, ഉമർ ഫൈസി, നാസർ ഫൈസി തിരുവത്ര, എം എം മുഹിയുദ്ദീൻ മുസ്ലിയാർ എന്നിവർ സംസാരിച്ചു. ജമാഅത്തിന്റെ കറവ് വീതിയിൽ ഈ ജില്ലയിലെ വിവിധ ദിക്കുകളിലേക്ക് ഓടിച്ചാടി നടന്ന് പ്രവർത്തിച്ചു. അനാരോഗ്യമായി അദ്ദേഹം കടപ്പിലാകുന്നത് വരെ വളരെയേറെ സമൂഹത്തിന് വേണ്ടി, ജില്ലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാനായ ഒരു പണ്ഡിതൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനവറുകളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മഹാനായ ശൈഖുന കോയക്കുട്ടി ഉസ്താദിനെ സംബന്ധിച്ചുള്ള അനുസ്മരണ പ്രഭാഷണമാണ് എന്നെ ഇവിടെ അനുസ്മരിക്കുമ്പോൾ ഈ ചുരുങ്ങിയ വേളയിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. മഹാനവറുകളെ എങ്ങനെ പറയണം, ഏത് രൂപത്തിലാകണം എന്നത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ കോഴിത്തുമ്പ് കോളനി നിവാസികൾക്കായി നിർമ്മിച്ച പകൽ വീട്, വായനശാല, ശൗചാലയം എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത് ഉദ്ഘാടനം ചെയ്തു. ഈ കോഴിത്തുമ്പ് കോളനിയുടെ ഈ പരിസരത്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നുന്നത്. ഇത്രമാത്രം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട് എന്നും അവർ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായി നിശബ്ദത പുലർത്തിയിരുന്നതും എന്നുള്ളൊരു ആശങ്കയിലാണ് ഞാൻ ഇവിടെ ഇരുന്നിരുന്നത്. ശോഭാസുബിൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റ ഒരു പ്രവർത്തനം ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭാസുബിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മോട്ടോർ ബോർഡ് അംഗം നൌഷാദ് ആറ്റുപറമ്പത്ത് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗം എ കെ ജമാൽ, പട്ടികജനസമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് വിജയൻ, ടി എം നിസാബ്, കെ എസ് അനിൽകുമാർ, ബേബി തോമസ് തട്ടിൽമണ്ടി, കെ കെ കലേഷ് എന്നിവർ സംസാരിച്ചു. സി പി എം നേതാവും ദീർഘകാലം എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും തൊഴിലാളി യൂണിയൻ സംഘാടകനുമായിരുന്ന വി കെ കുമാരന്റെ 5th ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. സി പി എം നാട്ടിക ഏരിയ കമ്മിറ്റി അംഗം പി വി രവീന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. അങ്ങനെ കേരളം രൂപീകരിക്കുന്നതിന് മുൻപായി തന്നെ നമ്മുടെ മേഖല മലബാർ മേഖലയായിരുന്നു എന്ന് നമുക്കറിയാം. ആ മലബാർ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ചും എടത്തിരുത്തി പഞ്ചായത്തിൽ ആരംഭിച്ച് രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് നീക്കിയ ഒരാളാണ് സഖാവ് വി കെ. അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, സാഹിത്യ ഭാഷയിൽ പറഞ്ഞാൽ, മുള്ളുകൾ വീണ നിഴലുകൾ നിറഞ്ഞ ഒന്നായിരുന്നു. ഇന്നത്തെ രാഷ്ട്രീയക്കാരന് അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒന്നും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഇന്ന് ഭരണാധികാരികള് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ വേട്ടയാടാൻ ഉദ്യമിക്കുമ്പോൾ പലവട്ടം ആലോചിക്കും ആ കമ്മ്യൂണിസ്റ്റുകാരനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിൽ അവർ പലവട്ടം ആലോചിക്കും. ടി എൻ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. എം കെ ഫൽഗുനൻ, കെ ജി സുഖ്ദേവ്, വി കെ ജ്യോതി പ്രകാശ്, എ വി സതീഷ്, ബൈന പ്രദീപ് എന്നിവർ സംസാരിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 4th ഇരിങ്ങാലക്കുട നേത്ര ഐ കെയറും സംയുക്തമായി സൗജന്യ നേത്ര ചികിത്സ തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സൗജന്യ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് ഇ ടി ടൈസൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ സമൂഹം സമൂഹത്തിലെ ചില കാഴ്ചപ്പാടുകളുള്ള വ്യത്യാസം മൂലം നമ്മുടെ പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ മുക്തി നേടുവാണ്. ലോക പരിസ്ഥിതിയായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ കൂടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ഇപ്രാവശ്യമാണെങ്കിൽ ലോക പരിസ്ഥിതി ദിനം ഒരു കാര്യത്തിൽ കൂടി വ്യത്യസ്തമാണ്.
വന്യജീവി സംരക്ഷണമാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ന് പറയുന്നത് വീട് അല്ലെങ്കിൽ ഭക്ഷണം അല്ലെങ്കിൽ ആരോഗ്യം തുടങ്ങിയ പ്രശ്നങ്ങളാണ് നമ്മളെ സംബന്ധിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബേബി ശിവദാസൻ, നൂറുൽ ഹുദ, പഞ്ചായത്ത് അംഗങ്ങളായ പി എസ് അജീർ, ജിസ്നി ഷാജി, ലതാ ഭരതൻ, പി ഗോപാലകൃഷ്ണ മേനോൻ, സിന്ധു, സി സി ഷെർലി എന്നിവർ സംസാരിച്ചു. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാക്സിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 6 നടത്തുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ പ്രഖ്യാപന സമ്മേളനം കൈപമംഗലം MLA ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നമുക്ക് ഈ പരിപാടി കഴിയുന്നതോടുകൂടി വെറുതെ ആഘോഷം എന്ന അർത്ഥത്തിൽ മാത്രമല്ല, നമ്മുടെ സ്കൂളിന്, ചാമക്കാല സ്കൂളിന് കുറെ ഭൗതിക സാഹചര്യങ്ങൾ അതിൽ നേടാൻ കഴിയുന്നതും കൂടി ലക്ഷ്യമുള്ളതാണ്. ഇപ്പോഴുള്ള ഗവൺമെന്റിൽ നിന്നെത്തുന്ന കാര്യങ്ങൾ ഇവിടുത്തെ പിടിയും ഒരു വിദ്യാർത്ഥിയും അധ്യാപകർക്കും ഇന്ന് സൗകര്യം പോലെ ഒരു ദിവസം വന്നിരുന്ന് ആലോചിക്കാം എന്താണെന്ന് നൽകാൻ കഴിയും. ഇവിടെ പ്രധാന അധ്യാപകരുടെ വിഷയം സംബന്ധിച്ച് കൂടെ സൂചിപ്പിച്ചു, അതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്ന വിഷയം. അതൊക്കെ വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു മാസം ഒരു മാസം ഇടുന്ന ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം, ഒരു ബുദ്ധിമുട്ടും കരുതില്ല. സംഘാടക സമിതി ചെയർമാൻ കെ കെ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ സ്മിത വി കെ സ്വാഗതം ആശംസിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ്, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലൈല മജീദ്, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 9 വാർഡ് മെമ്പർ ഷെറീന ഹംസ, GMHSS പ്രിൻസിപ്പാൾ പി നന്ദകുമാർ, പൂർവ്വ അധ്യാപിക ജയലക്ഷ്മി ടീച്ചർ, PTA പ്രസിഡന്റ് ശ്രീ പി കെ ഹംസ, സംഘാടക സമിതി രക്ഷാധികാരി ഹസനാലി ഹാജി, ഒസാക്സ് UAE പ്രതിനിധി നാസർ പുറക്കുളം, എടത്തിരുത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് AV സതീഷ്, പഞ്ചായത്ത് മെമ്പർ ജലീൽ, ഉമറുൽ ഫാറൂഖ് എന്നിവർ സംസാരിച്ചു. SNDP യോഗം, പെരിഞ്ഞനം ഈസ്റ്റ് ശാഖ വാർഷിക പൊതുയോഗം യൂണിയൻ കൗൺസിലർ KK ശശീന്ദ്ര ബാബു ഉദ്ഘാടനം ചെയ്തു. ശാഖ പ്രസിഡന്റ് ER കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ശാഖ സെക്രട്ടറി PD ശങ്കരനാരായണൻ, MK മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശാഖാ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് കേഷ അവാർഡുകൾ നൽകുകയും ശാഖയിൽ നടത്തിയ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയുണ്ടായി. കുരുന്നല്ലൂരിൽ നടത്തിയ ജയന്തി ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് 2 ബസ് പൊക്കിലേക്ക് പ്രവർത്തകരെ കൊണ്ടുപോയിരുന്നു. മഹാസമാധി ദിനാചരണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൃക്ഷത്തൈ നട്ടും ബോധവൽക്കരണ സന്ദേശങ്ങളുമായി നാടെങ്ങും പരിസ്ഥിതി ദിനാചരണം. എടത്തിരുത്തി കോഴിത്തുമ്പിൽ നിർമ്മിച്ച പകൽ വീട്, വായനശാല, ശൗചാലയം എന്നിവ കോളനി നിവാസികൾക്ക് തുറന്നുകൊടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ കമ്മിറ്റി ഓഫീസ് ചന്ദ്രാപുരയിൽ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.